നമസ്കാരം, കറി ടി വിയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞങ്ങൾ ചെയ്യാൻ പോകുന്നത് ഒരു ആൽക്കഹോൾ ഡ്രിങ്കാണ്. ഇത് യാതൊരു ഉദ്ദേശത്തിലും ആരെയും പ്രോത്സാഹിപ്പിക്കുന്നതല്ല. ഇവിടെ നല്ല ചൂടാണ്. നല്ല ചൂടെന്ന് വെച്ചാൽ ഇന്നിപ്പോൾ 95 അടുത്ത് ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഈ സമ്മർ വെക്കേഷൻ, ഈ സമ്മർ സമയത്ത്, നല്ല ചൂടുള്ള സമയത്ത് എന്തെങ്കിലും തണുത്തത് കഴിക്കാൻ താല്പര്യമുള്ളവർക്ക് വേണ്ടിയിട്ട് മാത്രം ഇതൊരു ജസ്റ്റ് ഒരു വെറൈറ്റിക്ക് വേണ്ടി ഞങ്ങൾ കാണിച്ചു തരുന്നതേ ഉള്ളൂ. പോമഗ്രാനേറ്റിൻ്റെ മാർഗരീറ്റ ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ നിങ്ങളിത് കണ്ടു നോക്കൂ. ഇഷ്ടപ്പെടുവോ എങ്ങനെയാണെന്ന് നമുക്കറിയത്തില്ല. ഇപ്പം നല്ല ചൂടായി നിന്നാൽ നമ്മുടെ പിച്ചിപ്പൂവൊക്കെ പൂത്തു തുടങ്ങി. ഇപ്പം നല്ലൊരു ആംബിയൻസ് ആണ് ഇവിടെ. അപ്പം ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതിനും ഇതിനു വേണ്ടി ചേരുവകൾ എന്തൊക്കെയാണെന്നും പ്രമോദ് പറഞ്ഞുതരും. ഇതിന് വേണ്ട മെയിൻ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻ്റ് എന്ന് വെച്ചാൽ പോമഗ്രാനേറ്റ് ആണ്. നമുക്ക് 4 ഔൺസ് പോമഗ്രാനേറ്റ് എടുത്തു കഴിഞ്ഞാൽ 1.5 ഔൺസ് ഇത് കിട്ടും, ജ്യൂസ് കിട്ടും. അപ്പോൾ നമ്മൾ ഫ്രഷ് ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. പിന്നെ ടക്കീല, അത് ഏത് ബ്രാൻഡാണെങ്കിലും കുഴപ്പമില്ല. മാർഗരീറ്റ മിക്സ്, പിന്നെ ഇത് കോൺട്രോ എന്ന് പറയും, അതല്ലെങ്കിൽ ട്രിപ്പിൾ സെക്ക് ആണെങ്കിൽ യൂസ് ചെയ്യാം. അഗാവെ നെക്ടർ, ലൈം ജ്യൂസ് വേണം, ഒരു 1/4 ഔൺസ് ലൈം ജ്യൂസ് വേണം. പിന്നെ ഇത് മാർഗരീറ്റ സോൾട്ടാണ്. പിന്നെ നിങ്ങളിത് മിക്സ് ചെയ്യാനുള്ള ഗ്ലാസും പിന്നെ ഒരു മാലറ്റ് വേണം. ഇത് നമുക്ക് ഷേക്കർ, അത് തന്നെ, ഐസും വേണം. നമ്മൾ ഇത് എടുത്ത് സ്മാഷ് ചെയ്തിട്ടാണ് ജ്യൂസ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിൻ്റേതായ ടേസ്റ്റ് ഉണ്ട്, പ്രത്യേക ടേസ്റ്റ് ഉണ്ട്. നമുക്കിതൊന്ന് ചെയ്ത് നോക്കാം. മാർഗരീറ്റ മിക്സിന് ഓൾറെഡി പുളിയുണ്ട്, അപ്പോൾ അതനുസരിച്ച് വേണം നിങ്ങൾ ലൈം ചേർക്കാൻ വേണ്ടി. ലൈം ചേർക്കേണ്ടത് നമ്മൾ മാർഗരീറ്റ മിക്സിൽ ചേർക്കുന്നത് 1/4 ഇതാണ് ഈ റെസിപ്പിയിൽ ഞങ്ങൾ ചേർക്കാൻ പോകുന്നത്. പോമഗ്രാനേറ്റ് ജ്യൂസ് ഉണ്ടാക്കാൻ വേണ്ടി 4 ഔൺസ് പോമഗ്രാനേറ്റിൻ്റെ ഇത് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് 1.5 ഔൺസ് ഇത് പോമഗ്രാനേറ്റ് മാർഗരീറ്റ ഉണ്ടാക്കാനുള്ളത് കിട്ടും. അപ്പോൾ സുമി, എനിക്ക് ഇതാണ് 1 ഔൺസ് എന്ന് പറഞ്ഞ് എടുക്കുന്നത്. സുമി, എനിക്ക് ഇത് ചെയ്തു തരാമോ? നാരങ്ങ, ഇതിനകത്ത് നാരങ്ങ തന്നെ ചേർക്കണമെന്നുണ്ടോ? മറ്റേ മഞ്ഞ നാരങ്ങ ആണെങ്കിലും ചേർക്കാമോ? മഞ്ഞ നാരങ്ങയ്ക്ക് കുറച്ച് മധുരമാണോ ഉള്ളത്, അത് കാരണമാണ് നമ്മൾ പച്ച നാരങ്ങ ചേർക്കുന്നത്, പുളി കിട്ടാൻ വേണ്ടി. അതൊന്ന് റിമൂവ് ചെയ്ത് തരാം. എന്നിട്ട് മാർഗരീറ്റ സോൾട്ട് നമുക്ക് അതിന് ചുറ്റും ചെയ്യും, അതിന് ചുറ്റും സോൾട്ട് പിടിപ്പിക്കും. അപ്പോൾ നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് 1/4 ഔൺസ് ലൈം ജ്യൂസ് ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് 1.5 പാർട്സ് പോമഗ്രാനേറ്റ് ജ്യൂസ് ഒഴിക്കണം. 1.5 പാർട്ട് എന്ന് വെച്ചാൽ 1.5 ഔൺസ്. ഇത്രയും കൂടി ബാക്കി വന്നു. സുനി, ഇത് വേണമെങ്കിൽ കുടിച്ചോ. ഓക്കെ, പിന്നെ നമുക്ക് ടെക്കീല ഒഴിക്കാം. കുറച്ച് ടെക്കീല, 3 പാർട്സ് ടെക്കീലയാണ് ഒഴിക്കുന്നത്. ഇവിടെ നമ്മൾ യൂസ് ചെയ്യുന്നത് ഹോർണിറ്റോസ് ടെക്കീലയാണ്. അത് ഏത് ടെക്കീലയാണെങ്കിലും യൂസ് ചെയ്യാൻ പറ്റും. 3 ഔൺസ്. നമ്മൾ 3 ഔൺസ് ടക്കീല ഒഴിച്ച് ഇനി 4 ഔൺസ് മാർഗരീറ്റ മിക്സാണ് ഒഴിക്കുന്നത്. ഇതിൻ്റെ തന്നെ വെർജിൻ വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഹമ്മിങ് ബേർഡ്സ് വന്നേണ്ട. ഹമ്മിങ് ബേർഡ്സിന് ഭയങ്കര ഇഷ്ടമാണ് നമ്മുടെ പിച്ചിപ്പൂവ്. അപ്പം നമ്മുടെ സ്ഥിരം കസ്റ്റമേഴ്സാണ് ഇവിടെ. 3 പേരുണ്ട്, സ്ഥിരമായിട്ട് ഇവിടെ വരും. നല്ല ഭംഗിയാണ് അതിൻ്റെ ചിറകുകൾ കാണാനായിട്ട്. We have a friend here. അത്രയും ഫ്രണ്ട്ലിയാണ്, നമ്മളെ കണ്ട് പരിചയമായി. അപ്പം കണ്ട എന്താ നോക്കി നിൽക്കുക കേട്ടോ, എന്താ ചെയ്യുന്നതെന്ന്.
അപ്പോൾ നമുക്ക് ചെയ്യാം, ബാക്കി ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മൾ 4 പാർട്സ് ഇത് ഒഴിച്ചു. അഗാവെ നെക്ടർ ഇത് ഒരു തേൻ്റെ ടേസ്റ്റാണ്. അപ്പോൾ തേനല്ല എന്നാൽ, അപ്പോൾ നമ്മളത് ചെയ്യുന്നത് അത് 1/4 എടുക്കേണ്ടത് അഗാവെ നെക്ടർ. അത് നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച്, മധുരം ഇഷ്ടമുള്ളവർക്ക് മധുരം ഇടാം, അല്ലാത്തവർക്ക് വേണ്ട. അത് ഇഷ്ടം അനുസരിച്ച് ഇട്ടാൽ മതി. ഞങ്ങൾക്ക് കുറച്ച് ഇഷ്ടമാണ്. പിന്നെ 6 ക്യൂബ്സ് ഇതിൻ്റെ ഐസിൻ്റെ ക്യൂബ്സും കൂടി വേണം. ഓക്കെ, ഷേക്കറിലിട്ട് ഷേക്ക് ചെയ്യാം. ഗ്ലാസ്സൊക്കെ റെഡി അല്ലേ? ഐസിങ് വേണ്ട, ഐസും അടിച്ചു വിട്ടിട്ട്. റെഡി? ഗ്ലാസ് നല്ല ചില്ലായി. യാ, നല്ല ഇതിൻ്റെ ഒപ്പം കുടിക്കാൻ പറ്റിയ നല്ല ക്ലൈമറ്റും നല്ല ഇതുമല്ലേ? കളറുണ്ടോ? യാ, പോമഗ്രാനേറ്റിന് അതിൻ്റെ ആ കളർ വരുമ്പോൾ അതാണ് ഇതിന് ഡിഫറൻസ് വരുന്നത് പോമഗ്രാനേറ്റ് മാർഗരേറ്റയ്ക്ക്. നമുക്ക് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ചിയേഴ്സ് അവ. ചിയേഴ്സ് ഗൈസ്. സൂപ്പർ. ഇടയ്ക്ക് ആ ഉപ്പിൻ്റെ ഒരു ഇതും. ഇതിന് വേണമെങ്കിൽ ഒരു നാരങ്ങയുടെ റൗണ്ട് കട്ട് ചെയ്ത് ഗാർണിഷ് ആയിട്ട് വെക്കാം, വേണമെങ്കിൽ മിൻറ്റ് ലീഫ് വെക്കാം. അങ്ങനെ പല ചോയ്സസ് ഉണ്ട്. എന്തെങ്കിലും കോൺട്രാസ്റ്റ് കളറിൽ വെക്കുന്നതായിരിക്കും കുറച്ചും കൂടി ഇത്. ഓൾറെഡി നമ്മൾ ഇതിനകത്ത് നല്ല നാരങ്ങ ചേർത്തിരിക്കുന്നതാണ്. നാരങ്ങയുടെയും മധുരത്തിൻ്റെയും മറ്റേ പോമഗ്രാനേറ്റ്സിൻ്റെ എല്ലാം കൂടി വരുമ്പോഴത്തേക്കും ഒരു നല്ല സമമായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും പോമഗ്രാനേറ്റ്സ് ഇഷ്ടമുള്ളവർക്ക് ഇതും ഒരു വെറൈറ്റി ആയിരിക്കും. അതുമാതിരി തന്നെ വേറെ ഒന്നുള്ളത്, ഇത് ആൽക്കഹോൾ ഡ്രിങ്ക് ആണെങ്കിലും ആൽക്കഹോൾ മാറ്റി വെച്ചിട്ട് അതിന് അനുസരിച്ച് വേണമെങ്കിൽ ഇത് ചേർക്കാം. ആൽക്കഹോൾ ഇല്ലാതെയും ഉണ്ടാക്കാം. ഇല്ലാതെ നമുക്ക് വേണമെങ്കിൽ അത് ഈ മാർഗരീറ്റ മിക്സ് അത്രയും ആഡ് ചെയ്താൽ മതി. അപ്പോൾ നമുക്കതുകൊണ്ട് ഈ സമ്മറിൽ നല്ല ഇവിടെ മാർഗരീറ്റ ഡ്രിങ്ക് എന്ന് പറയുന്നത് ഭയങ്കര ഒരു ഇതാണ്. അപ്പോൾ അങ്ങനെ ഒരു ഉണ്ടാക്കിയതാണ്. കുറച്ച് ഫ്രണ്ട്സിന് വേണ്ടിയിട്ട് ഡെഡിക്കേറ്റ് ചെയ്യാണ്. നിങ്ങളെല്ലാവരും ചോദിച്ച പ്രകാരമാണ് ഞങ്ങൾ ഈ വീഡിയോ ക്രിയേറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. ഇനി ഇതുപോലത്തെയും വേറെയും പല വെറൈറ്റി വീഡിയോസുമായിട്ട് ഞങ്ങൾ വരുന്നവരേക്കും നന്ദി, നമസ്കാരം. ബൈ ബൈ. ഇത് അരിക്കാനുള്ള അരിപ്പ എടുത്തിട്ടില്ല. ഇതെന്തൊരു അവതാരകയാണ്. താങ്ക് യു.